ഇന്റർലോക്ക് തന്നെ വേണം അവിടെ അതിൻ്റെ വഴി തന്നെ വെച്ചാൽ ഇന്റർലോക്കിനുള്ള പേര് തന്നെയുണ്ട് ഫാക്ടറി നമ്മളുടെ ചെറിയ എടുത്തിട്ടോ 60 എടുത്തിട്ടോ നല്ല കേട്ടോ മറ്റേ ഗ്രേ കളറും വൈറ്റും ഉണ്ട് അത് കാണും മറ്റേ റെഡും ബ്ലാക്കും ഞാൻ മുടി മുടിക്കുന്നുണ്ടോ അല്ലാതെ അങ്ങനെ മോന്ന് മുടിക്കണ്ടല്ലോ സൈഡിൽ നിന്റെ പോലെയാക്കി മറ്റേ ഷൂ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ വരുമ്പോഴത്തേനും കൊടുത്താൽ ജിമ്മിലേക്ക് വരുമ്പോൾ cut by finger expression. I don't want to go all like same shape, like finger, you know. Before I get that I become because that's black. Can see from the top end. This from here, 2 times.